പ്രോമിസിംഗ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ റജിയുടെ ഏറ്റവും പുതിയൊരു സാധനങ്ങളാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് മണിച്ചേട്ടൻ്റെ ഒരു ഒരു വിടവ് നികത്തി, അല്ലെങ്കിൽ അതുപോലെ ക്യാരക്ടറുകൾ ചെയ്യുന്ന ഒരാളാണ് ചെമ്പൻ വിനോദ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സ്വസ്ഥമായ സംഭാഷണ ശൈലി. സംഗതി ഇത്തിരിയുടെ ആർക്കാണേലും ഈ കള്ളമാരെന്ന് വെച്ചാൽ ക്രിയേറ്റീവ് പീപ്പിളാച്ചോ. കേരളത്തിൽ 10 ആക്കരുത്, 9 ആക്കര് ഇന്റർനാഷണൽ പ്രോഡുകളാ. എടാ ചെക്ക, നീ ഇപ്പൊ എന്തിനൊക്കെ അറിയണേ? ഇപ്പൊ എന്തിനൊക്കെ അറിയണെന്ന്? ജയിലിൽ ചിക്കൻ ബിരിയാണി ഉള്ളപ്പോ തന്നെ നിനക്ക് ഇവിടെ വരാൻ പറ്റില്ലേ? ഇടുക്കിയിലും മണി ആശാൻ പറയുന്നില്ലാതെ വേറെ കേസ് നടക്കില്ലട്ടാ. പോട്ടാ, അല്ല ഇനി വേറെ കാര്യം ചെയ്യാം. നമ്മുടെ ഈ സലിമേട്ടൻ, അതെ, സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളിലും അദ്ദേഹം പ്രതികരിക്കാറുണ്ട്. അപ്പൊ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മയിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ അല്ല, അജയനോട് ഞാനത് പറയുമ്പോൾ അത് വേറെ ലെവലാട്ടോ. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് അത് ഇന്ന് തുടങ്ങിയതല്ല, അത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അത് യൂണിവേഴ്സിറ്റി വേദികളിൽ തൊട്ട് തുടങ്ങിയാണ് അജയനും ഞാൻ തമ്മിലുള്ള ആ ബന്ധം. അത് അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ ഈ ഒരു കൂട്ടായ്മയിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ബാക്കി മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ജെമിനിച്ചന്റെ സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടുന്നത് ഫിഗറും ഉണ്ട്, ഇച്ചിരി വോയിസും നമ്മുടെ സുഭാഷ് കരുനാഗപ്പള്ളി, നമ്മുടെ അനീഷ് കുറിയന്നൂര്, ഇങ്ങനെ കുറെ ആൾക്കാരെ, സിനാജേട്ടൻ, ഇവരെല്ലാം കൂടെ വിളിച്ച് സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ ഒരാൾ അവിടെ നിന്ന് മതിലെ ചേർന്നുണ്ട്. ഞാൻ പറഞ്ഞാൽ ചോദിച്ചാ നന്നായിട്ട് ചെയ്യുന്നവര് വന്നപ്പോ നമ്മള് മാർക്ക് കൊടുക്കണ്ടേ? മാറ്റം വന്നിട്ടുണ്ട്, നമ്മള് ചെയ്യും. ഞാൻ ചെയ്തോണ്ട് കൊച്ചിങ്ങനീഫ് ആയിരുന്നു, പുള്ളി മരിച്ചുപോയി. അപ്പം പുള്ളിയുടെ ഒരു പഴയ ഡയലോഗ് ഉടനെ പറയുന്നുള്ളൂ, പിള്ളച്ച പിള്ളേര് കടികടച്ചെന്ന് പറയുന്നത് കേട്ട നേരാണോ? എന്തിനാണ് പിള്ളത്തെ ചത്തി എന്ന് പറയുന്നത്? കുട്ടി എന്ന് പറഞ്ഞാൽ പോരെ? ആരൊക്കെ എന്താ പാടി തിന്നുക പിന്നിടുക, വേറൊന്നുമില്ല. എന്താ ആര് ചിരിക്കാത്തേ? ഷക്കീല പറ്റേ, എന്താ കേട്ടു? ഷക്കീല പറ്റേ. അജീഷ് ഞങ്ങൾ സ്റ്റേജിൽ കൊണ്ടുപോകുമ്പോഴേ പലപ്പോഴും സ്കിറ്റിലാണല്ലോ എല്ലാ പ്രാവശ്യം അജീഷ് ഉണ്ട്. പക്ഷെ അവിടെ ചിലപ്പോ ചില സ്റ്റേജുകൾ ചെല്ലുമ്പോ അതിന് ഒരു 2 മാസം മുമ്പ് അദ്ദേഹം വേറെ ആരെങ്കിലും കൂടെ അവിടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും അജീഷിന് ഒഴിവാക്കുന്നില്ല, പാട്ടുകാരനായിട്ടിടും, നാടൻപാട്ടുകാരനായും പണിച്ചേട്ട പാട്ടുകൾ അല്ല, നാടൻ പാട്ടുകൾ കുറെ പാട്ടുകൾ പാടും. അതും അല്ലെങ്കിൽ പുള്ളി വേറെ മേഖലയ്ക്ക് പോകും, സ്റ്റാർ ഇമിറ്റേഷൻ ഉണ്ട്. ഇപ്പം കോട്ടയത്തിന്റെ ഒരു അഭിമാനമായ ഒരാളുണ്ടായിരുന്നു. കോട്ടയത്തിന്റെ പേര് എക്കാലത്തും വിളിച്ചു പറഞ്ഞ, മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച, മൺമറഞ്ഞു പോയ വി ഡി രാജപ്പൻ. അദ്ദേഹത്തിന്റെ ശബ്ദം ഏറ്റവും നല്ല കൃത്യമായിട്ട് പറഞ്ഞത്. ഒരുപാട് പാട്ടുകൾ ഞാൻ മോശമാക്കിയിട്ടുണ്ട്. അതിലൊരു പാട്ട് ഞാൻ പാടാൻ പോവുകയാണ്. ഉയരെ കേറും ഞാൻ കയർ കണ്ടു ക്ലാവിൻ തോപ്പിലായി, കുടുക്കിട്ടു തൂങ്ങി ചാടുവാ മദറേ, എൻ മദറേ മദറേ. ഓ അടിപൊളി അടിപൊളി. നമ്മുടെ ഹരീഷ് ശിവരാമകൃഷ്ണനെ പുള്ളി ഇടാത്ത തിങ്സ് ഒക്കെ ഈ പുള്ളിയുടെ കലൈ മകളെ ഇനി വാഴ്ക. മാമാട്ടുകുട്ടി